നിശംശയായി സ്തുതിയായിരിക്കട്ടെ. നോമ്പ് കാലത്തിന്റെ രണ്ടാം പാദത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ഈ സമയം നാം യേശുക്രിസ്തു മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നതിനെ കുറിച്ച് ധ്യാനിക്കുന്നത് വളരെ ഉചിതമാണെന്ന് തോന്നുന്നു. റോമാകാർക്ക് എഴുതിയ ലേഖനത്തിലെ 5:1 ഇങ്ങനെ പറയുന്നു, വിശ്വാസം വഴി നീതീകരിക്കപ്പെട്ട നാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി സമാധാനത്തിൽ ആയിരിക്കാം എന്ന്. ഇവിടെ 3 പദങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായി എടുത്തു പറയേണ്ടത്. 1, നമ്മളുടെ നീതീകരണം വിശ്വാസം വഴിയുള്ള നീതീകരണമാണ്. 2, യേശു ക്രിസ്തു വഴി നമുക്കെന്തോ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്നത് ദൈവവുമായുള്ള സമാധാനമാണ്. ഈ 3 പദങ്ങളും വളരെ ശ്രേഷ്ഠമാണ്. 1, യേശു ക്രിസ്തു വഴി നമുക്ക് ലഭിച്ചിരിക്കുന്ന സമാധാനം. അതെങ്ങനെ ലഭിച്ചു? വിശ്വാസം വഴി നീതീകരിച്ചു. നമ്മുടെ നീതീകരണം എന്ന് പറയുന്നത് നാം ഒരിക്കൽ പോലും പാപം ചെയ്തിട്ടില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മെ മാറ്റുന്നതാണ് ദൈവിക നീതീകരണം. അത് ഈശോ ചെയ്തു. നമ്മളുടെ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അകൃത്യങ്ങളും അതിക്രമങ്ങളും എല്ലാം യേശു കുരിശിലേക്ക് സ്വീകരിച്ചുകൊണ്ട് അവിടുത്തേക്ക് അർഹമായ രക്ഷ മനുഷ്യകുലത്തിന് നൽകി. അതാണ് ഈശോ നൽകിയത്. അതാണ് ഈശോ കുരിശിൽ ചെയ്തത്. ഈ കുരിശിലെ കൈമാറ്റം അതാണ്. മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപങ്ങളും അവിടുന്ന് സ്വന്തം ശരീരത്തിലേക്ക് സ്വീകരിച്ചു. എന്നിട്ട് മനുഷ്യകുലത്തിന് അർഹിക്കാത്ത രക്ഷ ഈശോ നൽകി. ഇത് ഈശോയുടെ വലിയ സ്നേഹത്തിന്റെ പ്രതീകമാണ്. ഇതാണ് നാം ധ്യാനിക്കേണ്ടത്. അങ്ങനെ നാം നീതീകരിച്ചു. അത് യേശുക്രിസ്തുവിലെ കുരിശിലെ പരമയാഗത്താലാണ് ഈ നീതീകരണം. അതാണ് യേശുക്രിസ്തു വഴി. എന്താണ് ആത്യന്തികമായി നമുക്ക് ലഭിക്കുന്നത്? ദൈവവുമായിട്ടുള്ള സമാധാനമാണ്. ഈശോ പറഞ്ഞു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് നൽകുന്നു. ലോകം നൽകുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്റെ സമാധാനം. ഈ സമാധാനം, യേശുവിന്റെ സമാധാനം നമുക്ക് ലഭിക്കാതെ പോകുന്നത് വിശ്വാസത്താലുള്ള നീതീകരണം നമുക്ക് ലഭിക്കാത്തത് കൊണ്ടല്ലേ എന്ന് ധ്യാനിക്കേണ്ട നിമിഷമാണിത്. യേശു നൽകിയ ഈ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഈ നോമ്പ് സമയം യേശു മനുഷ്യകുലത്തിന് നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയാം. ദൈവമേ നിനക്ക് നന്ദി. ഈശോയെ നിനക്ക് നന്ദി. യേശുവേ സ്തുതി. യേശു ആരാധന. യേശുവേ മഹത്വം.